ഓഫ് സൗണ്ട് നമുക്ക് ഏറ്റവും ഫെമിനാർ ആയുള്ള ഒരു ഫിനോമിനയാണ്. നമുക്ക് ചുറ്റും ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ പലതരത്തിലുള്ള സൗണ്ടുകൾ കേൾക്കുവാൻ സാധിക്കും. ഓരോ സൗണ്ടിൻ്റെയും സോഴ്സുകൾ ഡിഫറൻ്റ് ആയിരിക്കുമല്ലോ. ഇതിൽ തന്നെ നാച്ചുറൽ സോഴ്സ് ഓഫ് സൗണ്ട്സ് ഉണ്ടായിരിക്കും, അതുപോലെ മാൻമെയ്ഡ് സോഴ്സ് ഓഫ് സൗണ്ട്സും ഉണ്ടായിരിക്കും. നാച്ചുറൽ സോഴ്സിന് എക്സാമ്പിളാണ് എല്ലാ ആനിമൽസ്, ബേഡ്സ് എന്നിവയുടെ വോക്കൽ കോഡ്, പിന്നെ ഇടിവെട്ടുമ്പോൾ, കൂടാതെ വാട്ടർഫാൾസ്, വിൻഡ് എന്നിവയൊക്കെ. അതേപോലെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആയ ചെണ്ട, വയലിൻ, ഡ്രം, ഫ്ലൂട്ട് എന്നിവയൊക്കെ ഉണ്ടാക്കുന്ന മാൻമെയ്ഡ് സൗണ്ട്സിന് എക്സാമ്പിളാണ്. അതായത് സൗണ്ട് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ്. സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വൈബ്രേഷൻ ഓഫ് ഒബ്ജക്റ്റുകൾ കൊണ്ടാണ്. പിന്നെ ഏത് ഒബ്ജക്റ്റിൽ നിന്നാണോ ഈ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതാണ് ആ സൗണ്ടിൻ്റെ സോഴ്സ്. നാച്ചുറൽ ഫ്രീക്വൻസി. ഒരു എക്സ്പീരിമെൻറ്റ് നോക്കാം. ഒരു സിമ്പിൾ പെൻഡുലം എടുക്കുക. അതിൻ്റെ പെബിൾ സ്ലൈറ്റ്ലി ഒരു സൈഡിലേക്ക് വലിച്ച് അത് റിലീസ് ചെയ്യുക. അപ്പോൾ പെൻഡുലത്തിൻ്റെ പെബിൾ ടു ആൻഡ് ഫ്രോ മോഷനിൽ തുടരും. ഈ മോഷനെയാണല്ലോ നമ്മൾ ഓക്സിലേഷൻ എന്ന് പറയുന്നത്. ഇനി ഒരു സെക്കൻഡിൽ പെൻഡുലം എത്ര ഓക്സിലേഷൻ ചെയ്യുന്നുണ്ട് എന്ന് നോക്കുക. അതായിരിക്കും അതിൻ്റെ ഫ്രീക്വൻസി. ഇതിൻ്റെ ഫ്രീക്വൻസി വളരെ ചെറുതായതുകൊണ്ട് പെൻഡുലം ഉണ്ടാക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കുവാൻ സാധിക്കില്ല. ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഫ്രീക്വൻസി ഉള്ള ട്യൂണിംഗ് ഫോർക്ക് എടുത്ത് അവ വൈബ്രേറ്റ് ചെയ്യിക്കുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ബോഡിയിൽ വൈബ്രേഷൻ നടക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഫ്രീക്വൻസി ഉണ്ടായിരിക്കും. ഈ ഫ്രീക്വൻസിയെയാണ് അതിന് നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ഹെർട്സ് ആയാണ് നോട്ട് ചെയ്യുന്നത്. ഇതിനെ HZ എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൗണ്ട്. പിച്ച് ആൻഡ് ലൗഡ്നെസ്. പിച്ച് ഒരു സൗണ്ടിൻ്റെ ഷാർപ്നെസ്സിനെയാണ് അതിൻ്റെ പിച്ച് എന്ന് പറയുന്നത്. ഇത് സൗണ്ടിൻ്റെ ഫ്രീക്വൻസിയെ ഡിപ്പെൻഡ് ചെയ്യുന്നു. നമ്മൾ കേൾക്കുന്ന ചില സൗണ്ടുകൾ ചെവിയിൽ തുളഞ്ഞു കയറുന്നത് പോലെ തോന്നാറില്ലേ? ചിലപ്പോൾ ഇത് നമുക്ക് വല്ലാത്ത അസ്വസ്ഥതകളും ഉണ്ടാക്കാറുണ്ട്. ഇതിന് കാരണം ആ സൗണ്ടിൻ്റെ പിച്ച് കൂടുന്നത് കൊണ്ടാണ്. പിച്ച് സൗണ്ടിൻ്റെ ഫ്രീക്വൻസിയെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ മെയിൽ വോയിസ് ആൻഡ് ഫീമെയിൽ വോയിസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഫീമെയിൽ വോയിസിനായിരിക്കും പിച്ച് കൂടുതൽ. ഇനി കുക്കൂസ് ക്രൈ ആൻഡ് ലയൺസ് റോയർ എടുക്കുക. ഇതിൽ കുക്കൂസ് ക്രൈ ഹൈ പിച്ച് സൗണ്ട് ആയിരിക്കും. അതുപോലെ ഒരു ചൈൽഡ് ക്രൈയിങ് ആൻഡ് ബസിംഗ് ഓഫ് ബീസ് എടുക്കുകയാണെങ്കിൽ ഇതിൽ ഏതായിരിക്കും ഹൈ പിച്ച് സൗണ്ട്? നിങ്ങളുടെ ആൻസർ കമൻറ്റ് ചെയ്യൂ. ലൗഡ്നെസ്. ഒരു ചെണ്ട എടുത്ത് ഒന്ന് മെല്ലെ കൊട്ടുക. അതിന് ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ. ഈ ചെണ്ടയെ ഇനി നല്ല ശക്തിയിൽ കൊട്ടുക. ഇപ്പോൾ ഉണ്ടായ സൗണ്ടും ആദ്യം മെല്ലെ കൊട്ടിയപ്പോൾ ഉണ്ടായ സൗണ്ടും ഡിഫറൻ്റ് ആണല്ലോ. നമ്മൾ ശക്തി കൊടുത്തതു അനുസരിച്ച് ചെണ്ടയിൽ നിന്നും ഉണ്ടാവുന്ന സൗണ്ടും കൂടുകയാണ്. ഈ സൗണ്ടിൻ്റെ മറ്റൊരു പ്രോപ്പർട്ടീനെയാണ് ലൗഡ്നെസ് എന്ന് പറയുന്നത്. അതായത് ഒരു പേഴ്സൻ്റെ ഓഡിബിലിറ്റിയുടെ മെഷറാണ് ലൗഡ്നെസ്. ഇത് മെയിൻലി ഡിപ്പെൻഡ് ചെയ്യുന്നത് ആംപ്ലിറ്റ്യൂഡ് ഓഫ് ഓഡിബിൾ വൈബ്രേഷൻ ആൻഡ് സെൻസറി എബിലിറ്റി ഓഫ് ഇയർ. ലൗഡ്നെസ് മെഷർ ചെയ്യുന്നത് ഡെസിബൽ മീറ്റർ ഉപയോഗിച്ചാണ്. കൂടാതെ ഇതിൻ്റെ യൂണിറ്റ് ഡെസിബൽ അല്ലെങ്കിൽ dB എന്ന് ഡിനോട്ട് ചെയ്യാവുന്നതാണ്.